ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേണു ഷെനോയ്. ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ പല കഥകളിലും പ്രസംഗങ്ങളിലും എഴുത്തിലുമെല്ലാം കൂടി പരിചിതമായ ഒരു പക്ഷിയാണ് ഫീനിക്സ് പക്ഷി. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകമായ ഫീനിക്സ് പക്ഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്വന്തം ചാരത്തിൽ നിന്ന് തന്നെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിവുള്ള ഒരു പക്ഷിയായിട്ടാണ് ഫീനിക്സിനെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത്. സ്വർണ്ണ നിറത്തിലും ചുവന്ന നിറത്തിലുമുള്ള തൂവലുകളുള്ള നല്ല മനോഹരമായ ഒരു പക്ഷി. ഒരു പരുന്തിൻ്റെ ആകൃതിയിലും ഏകദേശം അതേ സൈസിലുമായിട്ടാണ് ഫീനിക്സിനെ കാണിച്ചിട്ടുള്ളതെങ്കിലും ഒരു ആനയെ പോലും ഉയർത്താനുള്ള ശക്തിയുണ്ട് എന്നാണ് കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഫീനിക്സ് പക്ഷിയുടെ കണ്ണുനീരിന് ഏതൊരു മുറിവും ഉണക്കാനുള്ള കഴിവുണ്ട് എന്നാണ് വിശ്വാസം. ഇതേ വിശ്വാസമാണ് ഹാരി പോട്ടർ എന്ന സിനിമയിലും കൂടി നമ്മൾ കണ്ടിട്ടുള്ളത്. കണ്ണുനീര് പോലെ തന്നെ ഫീനിക്സ് പക്ഷിയുടെ തൂവലിനും മരണത്തെ പോലും മറികടക്കാനുള്ള കഴിവുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. 500ഓളം വർഷങ്ങൾ ആയുസ്സുള്ള ഒരു പക്ഷിയായിട്ടാണ് ഫീനിക്സിനെ കാണിച്ചിട്ടുള്ളത്. മരണമടുക്കുമ്പോഴേക്കും ക്ഷീണിതയാവുന്ന ഫീനിക്സ് ഒരൊറ്റ ചിറകടിയിലൂടെ സ്വയം അഗ്നിയുണ്ടാക്കി ആ അഗ്നിയിൽ തന്നെ കത്തിയമർന്ന് ചാരമായി മാറുന്നു എന്നാണ് വിശ്വാസം. ഇതേ ചാരത്തിൽ നിന്നാണ് പുതിയ ഒരു പക്ഷി ഉയർത്തെഴുന്നേൽക്കുന്നതും. ഫീനിക്സ് പക്ഷിയെക്കുറിച്ച് ഒരുപാട് കഥകൾ ഗ്രീക്ക് മിത്തോളജിയിൽ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഒരു കഥ ഞാനിവിടെ പറയാം. ആകാശത്തിലൂടെ പറന്നു പോകുമ്പോൾ ഒരിക്കൽ സൂര്യനെ സ്പർശിക്കണമെന്ന ആഗ്രഹം ഫീനിക്സിനുണ്ടായി. തൻ്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് സൂര്യനിലേക്ക് പറന്ന് അടുത്ത ഫീനിക്സ് സൂര്യൻ്റെ ചൂട് കാരണം ഒരു പിടി ചാരമായി മാറി. പക്ഷേ അപ്പോഴും തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്ന ഒരു ആത്മവിശ്വാസമാണ് ഫീനിക്സിനെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ പ്രേരിപ്പിച്ചതും വീണ്ടും വീണ്ടും സൂര്യനിലേക്ക് പറന്ന് അടുക്കാൻ അതിനെ പ്രേരിപ്പിച്ചതും. തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള അർപ്പണബോധത്തിനിടയിൽ സ്വയം അഗ്നിയിൽ ലയിച്ചു പോകുന്ന ഫീനിക്സ് പക്ഷി തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി മാത്രം വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നത് നമുക്കെല്ലാവർക്കും തന്നെ സിംബോളിക്കായിട്ടുള്ള ഒരു മോട്ടിവേഷൻ തന്നെയാണ്. ചെറിയ ഒരു തോൽവി ഉണ്ടാകുമ്പോൾ തന്നെ തളർന്നു പോവുകയും ഇനി ഞാൻ അതിലേക്ക് ഇല്ല എന്ന മനസ്സിൽ ഉറപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ ഒരു മോട്ടിവേഷനാണ് ഫീനിക്സ് പക്ഷി. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരു മുറിവിനെയും ഉണക്കാൻ കഴിവുള്ള കണ്ണുനീരാണ് ഫീനിക്സ് പക്ഷിക്ക് ഉള്ളത്. അതുപോലെ തന്നെ ഫീനിക്സ് പക്ഷിയുടെ ചിറകുകൾക്ക് മരണത്തെ പോലും വെല്ലാൻ കഴിവുണ്ട് എന്നാണ് വിശ്വാസം. ചിറകിനും കണ്ണുനീരിനും മാത്രമല്ല, മറ്റൊരു സവിശേഷതയും ഈ പക്ഷിക്കുണ്ട്. മധുരമായ ശബ്ദമാണ് ഫീനിക്സ് പക്ഷിയുടേത് എന്നാണ് കഥകളിൽ പറഞ്ഞിട്ടുള്ളത്. ഇത്രയൊക്കെ കഴിവും ഒരു ആനയെ പോലും ഉയർത്താനുള്ള ശക്തിയുമുള്ള ഫീനിക്സ് പക്ഷി തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി വീണ്ടും വീണ്ടും പറന്നുയരുകയും പക്ഷേ അതിന് സാധിക്കാതെ സ്വയം അഗ്നിയിൽ കത്തിയമർന്നിട്ടും വീണ്ടും തൻ്റെ അർപ്പണബോധം കാരണം ലക്ഷ്യത്തിലേക്ക് ഉയരാൻ വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്നതും നമുക്കെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്. ഫീനിക്സ് പക്ഷിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചിട്ടുള്ളത് ഇതാണ്. വേദനയുടെ പാരമ്യത്തിലും അല്ലെങ്കിൽ തൻ്റെ മരണത്തിൻ്റെ വക്കിലും സ്വയം കരിഞ്ഞ് ഇല്ലാതാകുന്ന ഫീനിക്സ് പക്ഷി ആ വേദനയിൽ നിന്നും കൂടുതൽ ശക്തി ആർജിച്ച് പുതിയ ഒരു ജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കുന്നു. പലപ്പോഴും ലക്ഷ്യത്തിലേക്കുള്ള ഒരു യാത്രയിൽ നമുക്ക് തോൽവിയും സങ്കടങ്ങളും വീഴ്ചകളും എല്ലാം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ തോൽവിയിലും നഷ്ടങ്ങളിലും നിന്നെല്ലാം പുതിയ പാഠങ്ങൾ പഠിച്ച് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള കഴിവ് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മളും ഫീനിക്സ് പക്ഷിയെ പോലെ ആവുന്നത്. ഒരു വീഴ്ചയുണ്ടാകുമ്പോഴല്ല നമ്മൾ തോൽക്കുന്നത്, ആ വീഴ്ചയിൽ നിന്ന് ഉണരാതിരിക്കുമ്പോഴാണ് യഥാർത്ഥ തോൽവി. അങ്ങനെ ജീവിതത്തിലും തോൽക്കാതെ ഏതൊരു വീഴ്ചയിൽ നിന്നും എഴുന്നേൽക്കാനുള്ള കഴിവ് നമുക്കുണ്ടാവട്ടെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.